Hello everyone, iPlus Training Solution Material Video. Kerala PSC Junior Instructor Plumber course in the Syllabus Analysis. We will apply the category number 397/2021. Junior Instructor Plumber. Industrial Training Department. Teaching post and Yana, other than a scale of pay in the Varanandana, Mupati Edaith in Anuru Mudal, Edvathi and Banaran Variana is in their scale of pay in the Varanada. Nilavil, numbered a number of vacancies in the Varan. Nilavil, Iparana notification on the port. Avadula vacancy in the Varandana Anjana, so 5 numbers of vacancy already available on. So last previous year exam another, Randarthi Padanar Lana Gulichada. So Anathe our notification program, Aravathi on the vacancies or advice the poet under another man's lucky. Now, നമുക്കും എന്താണ് ഏകദേശം ഒരു 40 ന് മുകളിൽ അഡ്വൈസ് പോകാനുള്ള അല്ലെങ്കിൽ വേക്കൻസീസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് നമുക്ക് നിലവിലുണ്ട് ഇതിന്റെ ക്വാളിഫിക്കേഷനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഐടിഎ സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ബിടെക് സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഓർ ഹയർ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അപ്പോൾ അതാണ് അതിന്റെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ അപ്പോൾ നമ്മളുടെ ചോദ്യവും അങ്ങനെ ആയിരിക്കും ഈ പറയുന്ന സിവിൽ മെക്കാനിക്കൽ കമ്പൈൻഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക ഓക്കേ സോ നമ്മളുടെ ഈ ഒരു course design chedirikkunnathu mottathil 8 module aayittanu appo idennu parayunnathu previous year PSC thanne oru syllabus thanne syllabus inde adisthanathilana nammal prepare cheyidirikkunnathu appo nilavil nammal module 8 module aayittanu ivide divide cheyidirikkunnathu so module 1 ennu parayunnathu endanu general workshop safety and maintenance aanu uddeshikkunnathu okay general workshop safety adoda thanne adinte maintenance aanu nammal ivide aa oru module. So, basic workshop safety, accidents, types of safety, then corresponding housekeeping, fibers concept, preventive maintenance. So, we have detailed classes designed. So, that's module 1. So, next one is module 2. Module 2 is basic measuring and marking instruments, that is various precision measuring instruments. So, module 2 is measuring and marking instruments, basic things we have to do. So, we have marking media, basic measuring tools, steel ruler, surface gauge, punches, tri-square, combination set, then the principles, types and working principles of precision measuring instruments, micrometers, digital item, analog item. So, Anganakula, basic item, Karingalana, module 2 il, measuring and marking instruments, my bandapetta, Namaka, Kan and other. Okay, apo module 3 lake Varianundi, Namada core lake vannu, and then pipe and pipe fittings on module 3 namal design cheyirikkunnu so oru plumbers oru plumber mai bandhapetta namal eppozhum manasilakkanadendana pipeum adu pole ne pipe fittings adu pole ne plumbers use cheyna equipments edakkeyana tools edakkeyana angane ulla karyangalana module 3 il namal discuss cheyendathu so adu kondu thanne avada sadhikkanadendana types of pipe kalude types edakkeyana then adinte manufacturing methods edakkeyana adinte uses evideyana adu pole ne pipe work cheyna samayathu oru plumber use cheyna tools edakkeyana pipe ranges and vice edakkeyana so avada adeham use cheyna ella tarathulla tools galum adinte details namaku arinjirikkanadayittundu ee oru particular exams ne vendite so module 4 veriyanundengil so module 4 ennu parayunnathu nammude civil oriented aayittulla oru topic aanu that is masonry aanu so mason work inathu use cheyna tools equipments materials avarude work enganeyanu so adinte detailed aanu aa oru module 4 il nammal discuss cheynathu adinathu cement varunnunde concrete varunnunde adinte details varunnunde adu pole enna building construction mai bandhapettulla karyangal building materials mai bandhapettu namak ariyam brick cement fine aggregate coarse aggregate anganeyulla karyangal nammal aa oru module il padikkunnunde so fifth module very important module aanu fasteners ennu parayunnathu alle appo ellarkum nammal arinjirikkunna oru karyam fasteners ennu parayunnathu basically permanent fasteners undu adu pole temporary fasteners undu namak ariyam rendu metal join cheyanonnundengil namak temporary aayittum cheyyam
അതുപോലെ തന്നെ എന്താണ് പെർമനൻ്റ് ആയിട്ടും ചെയ്യാം. അല്ല നമുക്ക് ഫോർ എക്സാമ്പിൾ സോൾഡേഴ്സ് അല്ലെങ്കിൽ വെൽഡിങ് അല്ലെങ്കിൽ നട്ട് ആൻഡ് ബോൾട്ട് വെച്ച് നമ്മൾ ഫാസൻ ചെയ്യുന്നു. സോ അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, എന്ത് ഈ ഒരു ട്രേഡുമായി ബന്ധപ്പെട്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതെല്ലാം നല്ല വൃത്തിയായി തന്നെ പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഒരു മാർക്ക് നമുക്ക് നമ്മളുടെ പരീക്ഷയ്ക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ മൊഡ്യൂൾ സിക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഒരു സിവിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എന്താണ് സാനിറ്ററി അപ്ലയൻസസും ഡൊമസ്റ്റിക് ഡ്രെയിനേജ് സിസ്റ്റം ആൻഡ് പബ്ലിക് സീവർ സിസ്റ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് വരുന്ന ടോപ്പിക്കുകളാണെന്ത് സാനിറ്ററി അപ്ലയൻസസ് ദാറ്റ് ഈസ് ടൈപ്സ്, അതിൻ്റെ യൂസ്, നമുക്ക് വാട്ടർ ക്ലോസറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്, കിച്ചൺ സിങ്സ്, ലബോറട്ടറി സിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ ഒരു മൊഡ്യൂളിലേക്ക് വരുന്നത്. സോ ഏഴാമത്തെ മൊഡ്യൂളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വാട്ടർ പമ്പ് ആൻഡ് പമ്പിങ്സ്. ഓക്കെ, വാട്ടറുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന രീതിയിൽ സോഴ്സ് ഓഫ് വാട്ടർ എന്താണ്, എന്തൊക്കെയാണ് നമുക്ക് ഹാർഡ്നെസ് ഓഫ് വാട്ടർ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക. പമ്പ് അല്ലേ, നമുക്കറിയാമല്ലോ നമുക്കൊരു എനർജി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പമ്പ് വേണം. ആ പമ്പിങ് സിസ്റ്റം ഏതൊക്കെ തരത്തിലുള്ള പമ്പുകളാണുള്ളത്, ഏതൊക്കെ തരത്തിലുള്ള പമ്പുകളാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. ദെൻ അതാണ് ആ ഒരു മൊഡ്യൂൾ സെവനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. സോ ലാസ്റ്റ് മൊഡ്യൂളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഹീറ്റിംഗ് സിസ്റ്റം ആൻഡ് ഹോട്ട് വാട്ടർ സപ്ലൈ ആണ്. സോ ഹീറ്റിംഗ് സിസ്റ്റം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, നമുക്ക് വെള്ളത്തെ ചൂടാക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ചൂടാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് തരത്തിൽ നമുക്ക് ചൂടാക്കാം, ദെൻ ആ ഒരു ചൂടാക്കിയ വെള്ളത്തെ നമുക്ക് സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് സപ്ലൈ ചെയ്യിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഹീറ്റിംഗ് സിസ്റ്റം ആൻഡ് ഹോട്ട് വാട്ടർ സപ്ലൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഹീറ്റിംഗ് സിസ്റ്റത്തിനകത്ത് ബേസിക് ആയിട്ടുള്ള തെർമോഡൈനാമിക്സ് അല്ലെങ്കിൽ തെർമലുമായി ബന്ധപ്പെട്ട് ഹീറ്റ് ടെമ്പറേച്ചർ, ഹീറ്റ് കപ്പാസിറ്റി അങ്ങനെ ബേസിക് ടേംസ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഹീറ്റിംഗിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്യുന്നു, ഫോർ എക്സാമ്പിൾ ഗീസേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ സോളാർ വാട്ടർ ഹീറ്റർ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസിക് ഐഡിയ, അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റിപ്പയറിംഗ് എങ്ങനെ നമുക്ക് ചെയ്യാം. സോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ട്രേഡിൻ്റെ ഈ ഒരു സിലബസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ഒരു സിലബസ് അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സിലബസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന മോഡ്യൂൾ, എട്ട് മോഡ്യൂളിൽ ചേരുന്ന ഒരു കോഴ്സാണ് നമ്മൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് അതിന് വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ഈ ഒരു കോഴ്സിലേക്ക്, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എൻക്വയറി ചെയ്യുക. അപ്പോൾ ഈ പറയുന്ന എട്ട് മോഡ്യൂളുകളും വളരെ നല്ല രീതിയിൽ ക്ലാസ്സസ്, റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ട് നമ്മളത് സേവ് ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഇതിന് വേണ്ടുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ നമ്മളുടെ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഡിസൈൻ നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴി അല്ലെങ്കിൽ ലൈവായിട്ട് തന്നെ നമുക്കതിന് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയാം. ഓക്കെ, താങ്ക് യു.